ഹലോ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഒരു ആമ്പൂർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അതിനാദ്യം കുക്കറിൽ ഗീ ഒഴിച്ച് സ്പൈസസ് ചേർക്കാം. അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഉപ്പ് ചേർത്ത് വഴറ്റി കാശ്മീരി മുളക് പൊടി ഇട്ട് സോട്ട് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നാരങ്ങാനീരും തൈരും തക്കാളിയും മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി ചിക്കനും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. അതിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച് ജീരകശാല അരിയിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വിസിൽ ലോ ഫ്ലെയിമിൽ ആക്കിയെടുക്കാം. എന്നിട്ട് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള കുക്കർ ആമ്പൂർ ചിക്കൻ ബിരിയാണി റെഡി. ഇത് കാശ്മീരി മുളക് പൊടിക്ക് പകരമായിട്ട് വറ്റൽമുളക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് അത് മിക്സിയിലിട്ട് അരച്ച് ചേർക്കുന്നവരുണ്ട്. അതും നല്ലതാണ്. ഈസിയാണ്, ടേസ്റ്റിയാണ്, കുറച്ച് സ്പൈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ബൈ.